അപ്പോൾ ഗൈസ് ഇന്ന് രാവിലെ ക്രോം ചേട്ടന്റെ സ്റ്റോറിയിൽ പിണറായി സാർ എമ്പുരാൻ കാണാൻ പോയ ന്യൂസ് വായിച്ചപ്പോഴാണ് കുഞ്ഞമാവൻ അത് പറഞ്ഞത്. മക്കളെ പോയി കണ്ടിട്ട് വായന്ന് കേട്ടപാടെ പൊൻകുന്നം ഫോക്കസിൽ 2:30 ഷോയ്ക്ക് ടിക്കറ്റും ബുക്ക് ചെയ്ത് ഞാൻ ലാലയിൽ വെച്ച് പോകുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ദോ ഒരു നിഴൽ പോലെ ഒരു സാധനം നിങ്ങൾക്ക് ആ വീഡിയോ ഷെഡിൽ കാണാൻ പറ്റുന്നുണ്ടോ? അത് വേറെ ആരുമല്ല, നിങ്ങളുടെ സ്വന്തം കുച്ചുവായ ഈ ഞാനാണ് ഗൈസ്. അധിക സമയം വൈകാതെ നമ്മുടെ ബസ് വന്ന് അതിന് നേരെ പൊൻകുന്നം ചെന്നിറങ്ങി. ദോ ആ കാണുന്ന ഫോക്കസ് സിനിമാസിലാണ് ഞങ്ങൾ പോകുന്നത്. പടിക്കെട്ട് കയറി നേരെ ചെന്നപ്പോൾ എമ്പുരാന്റെ ഒരു ഉഗ്രൻ പോസ്റ്റർ അവിടെ ഉണ്ടായിരുന്നു. ഒരു ഇച്ചിരി സമയം കഴിഞ്ഞപ്പോൾ മോർണിംഗ് ഷോ കഴിഞ്ഞ ആൾക്കാരെയൊക്കെ തുറന്നു വിട്ടു. അപ്പോഴാണ് ഇളം പച്ചക്കറിയുടെ സെറ്റുമുണ്ട് കൊടുത്തൊരു സുന്ദരി എൻ്റെ കണ്ണിൽപ്പെട്ടത്. ഇനി നമ്മുടെ എൻട്രിയാണ് ഗൈസ്. അകത്തെ തിയേറ്ററിലാണെന്ന് കാണിക്കാനുള്ള എൻ്റെ പട്ടിഷമാണിതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞതിൻ്റെ കാര്യമില്ലല്ലോ. മൂവി തുടങ്ങിയ ത്രില്ലിൽ അന്തം വിട്ട് കുന്തപോലെ അവിടെ നോക്കിയിരുന്നു. ലാലേട്ടൻ്റെയും പ്രത്യേകൻ്റെ പേര് കണ്ടപ്പോൾ തന്നെ ഞാൻ ധൃതങ്ക പുളങ്കിതയായിപ്പോയി ഗൈസ്. ഇടയ്ക്കിടെ ലാലേട്ടൻ്റെ മാസ് എൻട്രി കൂടി ആയപ്പോൾ ഞാൻ പിന്നെ ധൃതങ്ക പുളങ്കിത സ്ക്വയറായി ഗൈസ്. അങ്ങനെ മൂവി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. കൊള്ളാം, നല്ല എഡിറ്റിംഗ്സും സ്ക്രീൻ പ്ലേയും സൗണ്ട് എഫക്റ്റും കൂടെ നമ്മുടെ ലാലേട്ടൻ്റെയും പ്രത്യേകൻ്റെയും ടോനു ചേട്ടൻ്റെയും മഞ്ജു ചേച്ചിയുടെയും ഒക്കെ തകർപ്പൻ കിടുക്കാച്ചി അഭിനയം കൂടി ആയപ്പോൾ പടം കലക്കി. മഞ്ജു ചേച്ചിയുടെ മൂവിയുടെ ഇടയ്ക്കുള്ള ഒരു പ്രസംഗം കണ്ടപ്പോൾ സത്യമായിട്ട് എൻ്റെ കയ്യിലെ രോമങ്ങളൊക്കെ അങ്ങ് എണ്ണീറ്റ് വന്നു ഗൈസ്. രോജാമെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ, ഞാനത് കണ്ടു ഗൈസ്. ഇനിയിപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് കുരുക്കോട് ചെന്നിറങ്ങി ബസ്സിന് ടാറ്റ കൊടുത്ത് വീണ്ടും ലാലയിൽ വെച്ച് ഞങ്ങൾ നടന്നു. ലാ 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 ലാ. വീട്ടിലെത്തിയപ്പോഴേക്കും നല്ല ഇരുട്ടായി. അവസാനം എൻ്റെ ഫോണിലെ വീഡിയോ ഓണാക്കി ഒന്ന് മോന്ത കാണിക്കാന്ന് വെച്ചപ്പോൾ എൻ്റെ അഡൾട്ട് ഹുഡ് ഒന്ന് പകച്ചു പോയി ഗൈസ്. ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് എൻ്റെ പല്ലെങ്കിലും കാണാം. അപ്പം മൂവി എനിക്ക് ഇഷ്ടപ്പെട്ടു. മൂവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുറിക്കാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റാ ബൈ ബൈ, ടേക്ക് കെയർ, സീ യു.